നമസ്കാരം. തിരുവനന്തപുരത്ത് ദേശീയപാതയിൽ പള്ളിപ്പുറം താമരക്കുളത്തിനടുത്ത് KSRTC ബസ് ഓട്ടോറിക്ഷയിലിടിച്ച് നവജാത ശിശു അടക്കം 3 പേർ മരിച്ച സംഭവം കല്ലമ്പലം പ്രദേശത്തെയാകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. പ്രസവിച്ച 4-ാം നാൾ കുഞ്ഞുമായി വീട്ടിലേക്കുള്ള യാത്രയ്ക്കിടെയാണ് ദാരുണമായ അപകടം സംഭവിച്ചത്. ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തുകൂട്ടി പറക്കമുറ്റാത്ത കുഞ്ഞുമായി സന്തോഷം, ഭാര്യയും കുടുംബവും വീട്ടിലേക്കുള്ള യാത്രയ്ക്കിടെയാണ് മരണം അവരെ മാടി വിളിച്ചത്. കല്ലമ്പലം മണമ്പൂർ 4 മുക്ക് കാരൂർ കോണത്ത് പണയിൽ വീട്ടിൽ ശോഭ, ഇവരുടെ മകൾ അനുവിന്റെ പിഞ്ചു കുഞ്ഞ്, മണമ്പൂർ കാരൂർ കോണത്ത് വീട്ടിൽ ഓട്ടോ ഡ്രൈവർ സുനിൽ എന്നിവരാണ് മരിച്ചത്. മണമ്പൂർ സ്വദേശി മഹേഷ്, ഭാര്യ അനു, മകൻ മിഥുൻ എന്നിവർക്ക് പരിക്കേറ്റു. മിഥുന്റെ 2 കാലുകൾക്കും പരിക്കുണ്ട്. ദമ്പതികളെ മെഡിക്കൽ കോളേജിലും മിഥുനെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി 9 മണിക്കാണ് അപകടമുണ്ടായത്. ആച്ചകളിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയ ബസ്സും തിരുവനന്തപുരം SIT ആശുപത്രിയിൽ നിന്ന് വർക്കലയിലേക്ക് പോയ ഓട്ടോറിക്ഷയുമാണ് കൂട്ടിയിടിച്ചത്. അമിത വേഗതയിൽ വന്ന ബസ് മറ്റൊരു വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അപകടമെന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. സന്തോഷും, ഭാര്യയും കുടുംബവുമായിരുന്നു ഓട്ടോയിലുണ്ടായിരുന്നത്. SIT ആശുപത്രിയിൽ ഭാര്യ അനു പ്രസവിച്ച് 4-ാം നാൾ കുഞ്ഞുമായി വീട്ടിലേക്കുള്ള യാത്രയ്ക്കിടെയായിരുന്നു അപകടം. ഇടിയുടെ ആഘാതത്തിൽ നവജാത ശിശു ഓട്ടോറിക്ഷയിൽ നിന്ന് അച്ഛനോടൊപ്പം റോഡിലേക്ക് തെറിച്ചു വീണു. ഓടിക്കൂടിയവർ കുഞ്ഞിനെ വാരിയെടുക്കുമ്പോൾ ആ കുരുന്ന് ശരീരത്തിൽ ചെറിയ ചൂടുണ്ടായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. കുഞ്ഞിനെ ഉടൻ തന്നെ കിട്ടിയ വാഹനത്തിൽ തൊട്ടടുത്ത സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചു. പക്ഷെ അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. അപകടത്തിൽ ചോര കുഞ്ഞിനു പുറമെ ശോഭയും ഓട്ടോ ഡ്രൈവർ സുനിലുമാണ് മരിച്ചത്. അതേസമയം അപകടം നടന്നതറിഞ്ഞ് ഓടിക്കൂടിയ നാട്ടുകാരാണ് ആദ്യം രക്ഷാപ്രവർത്തനം നടത്തിയത്. വിവരമറിഞ്ഞ് കഴക്കൂട്ടത്ത് നിന്ന് അഗ്നിരക്ഷാസേനയും മംഗലപുരത്ത് നിന്ന് പോലീസും സ്ഥലത്തെത്തിയിരുന്നു. വാഹനങ്ങൾക്കിടയിൽ കുടുങ്ങിപ്പോയ സുനിലിനെ നാട്ടുകാരും അഗ്നിരക്ഷാസേനയും ഏറെ പരിശ്രമിച്ചാണ് പുറത്തെടുത്തത്. അപകടങ്ങൾക്ക് കുപ്രസിദ്ധിയാർജിച്ച ഇടമാണ് ദേശീയപാതയിലെ പള്ളിപ്പുറം പ്രദേശം. മുഖ്യമന്ത്രിയായിരിക്കെ K.കരുണാകരന്റെ കാർ അപകടത്തിൽപ്പെട്ടത് ഇവിടെ വച്ചായിരുന്നു. നടൻ സുരേഷ് ഗോപിയുടെ ഭാര്യയും സഹോദരനും ഉൾപ്പെടെ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ട് സുരേഷ് ഗോപിയുടെ മൂത്ത മകൾ ലക്ഷ്മി മരിച്ചതും ഈ പ്രദേശത്ത് വച്ചാണ്. ഈ സ്ഥലം സ്ഥിരം അപകട മേഖലയാണ് എന്ന് നാട്ടുകാർ പറയുന്നു. പ്രമുഖ സംഗീത സംവിധായകനായിരുന്ന ബാലഭാസ്കർ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടതും ഇന്നലെ അപകടമുണ്ടായ സ്ഥലത്ത് നിന്ന് 1.5 കിലോമീറ്റർ അകലെ. കണിയാപുരം ജംഗ്ഷൻ കഴിഞ്ഞ് വരുമ്പോൾ ചെറിയ വളവും സമാന്തര പാതയും അടങ്ങിയ സ്ഥലമാണിത്. ഇവിടെ എത്തുമ്പോൾ വേഗം വർദ്ധിപ്പിക്കാനുള്ള പ്രവണത വാഹന യാത്രക്കാരിൽ കൂടുതലാണ് എന്നും അപകട മുന്നറിയിപ്പുകൾ പലവട്ടം നൽകിയിട്ടും ഡ്രൈവർമാർ വകവയ്ക്കാറില്ല എന്നുമാണ് നാട്ടുകാർ പറയുന്നത്. അപകടം നടന്ന സ്ഥലത്ത് ഇന്നലെ രാത്രി മോട്ടോർ വാഹന വകുപ്പ് പരിശോധന നടത്തിയിരുന്നു. വിവരമറിഞ്ഞ് കഴക്കൂട്ടത്ത് നിന്ന് അഗ്നിരക്ഷാസേനയും മംഗലപുരത്ത് നിന്ന് പോലീസും സ്ഥലത്തെത്തിയിരുന്നു. വാഹനങ്ങൾക്കിടയിൽ കുടുങ്ങിപ്പോയ സുനിലിനെ നാട്ടുകാരും അഗ്നിരക്ഷാസേനയും ഏറെ പരിശ്രമിച്ചാണ് പുറത്തെടുത്തത്. അപകടങ്ങൾക്ക് കുപ്രസിദ്ധിയാർജിച്ച ഇടമാണ് ദേശീയപാതയിലെ പള്ളിപ്പുറം പ്രദേശം.